ഇതൊക്കെ അവരെ സംബന്ധിച്ച് എന്തൊരു ഇതല്ലേ, കഷ്ടമാണ് അല്ലേ? പിന്നെ മന്തജയപ്പോ ആ മലയൊക്കെ പൊട്ടി. ആ നിങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ? ആ അതെ. ഇനി മല പൊട്ടി നിക്കണുണ്ടോ? മല പൊട്ടി ഞാന് മലപ്പുറം പോത്തുകല്ലിന്ന് വന്നിട്ടേ മൂച്ചിക്കൈ എന്നൊക്കെ പറഞ്ഞ ശാന്തിഗ്രാമമൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചെമ്പ്ര കോളനിയിലാണ് ഉള്ളത്. ചെമ്പ്ര കോളനിയിലെ നമ്മുടെ ഏറ്റവും പ്രായം കൂടിയ ആളാണ് അല്ലേ? മൂപ്പനാണ് ഇത്. പേര് മന്ദൻ എന്നാണ് പേര്. ഞാൻ യാദൃശ്ചിക വഴിയിൽ നിന്ന് കണ്ടു. ഞാൻ മൂപ്പൻ്റെ ഇതൊക്കെ മേടിച്ച് ഇങ്ങനെ ബാണ്ടൊക്കെ പിടിച്ചിട്ട് ഞാൻ നടക്കുകയാണ് കേട്ടോ. അതൊരു പായൊക്കെ കിട്ടിയതാണ്. ഇവിടെയൊക്കെ വെള്ളം പൊട്ടിയിട്ടേ ഇതൊക്കെ പൊട്ടി ആകെ നാശനഷ്ടമായിട്ട് കിടക്കുകയാണ്. മൂപ്പൻ പറയുന്നത് മൂപ്പൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോഴും മൂപ്പൻ പറയുന്നത് പല മലകളും പൊട്ടാനായിട്ട് നിൽക്കുന്നുണ്ട് എന്നാണ് മൂപ്പൻ പറയുന്നത്. ഈ പ്രായത്തിന് നല്ല ആരോഗ്യമാണ് കേട്ടോ. ഇത്രയും വലിയ ഞാൻ തന്നെ ഒരുപാട് കതച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇതാണ് നമ്മളെ ഇങ്ങോട്ട് കൂടുന്ന സുഹൃത്ത്, നമ്മുടെ സുഹൃത്ത് ഇതാണ്. അത് നമ്മുടെയൊക്കെ പോലെ തന്നെയാണ്. പിന്നെ ഇവിടേക്ക് കോളനിയൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഇപ്പോൾ അവിടെ നിന്നപ്പോൾ. അപ്പോൾ മൂപ്പൻ പറയണത്, മൂപ്പൻ ഈ ഇത് ഞാൻ ഈ വഴിയൊക്കെ കതച്ച് വന്നപ്പോഴേ മൂപ്പൻ നല്ല ഉഷാറിലാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. നമുക്ക് കോളനി ഒന്ന് കാണാം കേട്ടോ. ഇത് ചെമ്പ്ര കോളനിയിലേക്കുള്ള വഴിയാണ് കേട്ടോ. ചെമ്പ്ര കോളനി മൂച്ചിക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള വഴിയാണ്. ഇവരൊക്കെ അവിടെ ഓരോ സാധനങ്ങൾ കൊടുത്തിട്ട് വരുന്നവരാണ്. ഇപ്പൊ അവിടെ കൊടുത്തിട്ട് വരികയാണ് എല്ലാവരും. കൊടുത്തിട്ട് വരുന്ന ടീമുകളാണ് അവര്. ഇവിടുന്ന് ഇപ്പൊ എത്ര 500 മീറ്റർ ഉണ്ടാവും? 500 മീറ്റർ ഉണ്ടാവോ? 500 മീറ്റർ ഉണ്ടാവില്ല. ഇതിലിട്ടിട്ട് കാല് മുക്കി വെക്കും. നല്ലതാണ് ഇതിനെ പ്രതിരോധിക്കാനുള്ള. അതെ അതെ. രാത്രി ചെല്ലുമ്പോഴത്തേനും ഇതുണ്ടാവും. അത് പിന്നെ ഇങ്ങനെ ചെയ്താൽ രാവിലെ ആകുമ്പോഴത്തേന് പോകും. പിന്നെ നമ്മുടെ ഷൂ ആണല്ലോ. ആ അതെ അതെ. ഇപ്പോൾ ഈ കോളനിയിലേക്ക് ഒക്കെ ആയിട്ട് കയറുകയാണ് കേട്ടോ. അതെ, ഇതിപ്പോൾ കോളനിയിലേക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ. ഇവരൊക്കെ സാധനങ്ങൾ എന്തെങ്കിലും കിട്ടുന്നുള്ള പ്രതീക്ഷയിലേ പോയോണ്ടിരിക്കുകയാണ്. സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഹ്യൂമാനിറ്റി ഫസ്റ്റിൻ്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്, ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോഴാണ് ഒരുപാട് ഇങ്ങനെ ഇവരെയൊക്കെ കാണുന്നത്. അപ്പോൾ മൂപ്പനെ വഴിയിൽ വെച്ച് കണ്ടു. ഓരോരുത്തരും ഓരോ കിറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇതൊക്കെ ഇതിലുള്ളതാണ്. അപ്പോൾ എന്താ കിട്ടിയെന്നുണ്ടെങ്കിൽ അത് മേടിക്കാൻ വേണ്ടി പോവാണ്. കാരണം ഈ പാലം, ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു ഈ ശാന്തിഗ്രാമിൽ നിന്ന് അങ്ങോട്ട് അപ്പുറത്ത് കിടക്കണ ഒരു പാലം. ഇവർക്കൊരു ചെറിയ അങ്ങാടിയൊക്കെ ഉണ്ടായിരുന്നു അങ്ങോട്ട് കിടക്കാനുള്ള ഒരു പാലം. ആ പാലം പോയതോടു കൂടിയിട്ട് ഇവർക്കൊരു 10-14 കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ട. റോഡും പൂർണ്ണമായിട്ട് തകർന്നു. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. റോഡും തകർന്നു. അപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. 40ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു കോളനിയാണിത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ അല്ലേ? രണ്ട് എങ്ങടെ പോണേ? ശാന്തി പോവാ. എത്രയല്ല പഠിക്കുന്നേ? 7. എന്താ പേര്? രഞ്ജിത്ത്. ഇവരൊക്കെ കഴിയുന്ന ആൾക്കാരൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്യണം കേട്ടോ. കാരണം ഉരുള് പൊട്ടിയോടത്ത് അല്ലെങ്കിൽ ഇത് നാശനഷ്ടങ്ങൾ ഉണ്ടായോടത്ത് മാത്രമല്ല, അതിനെ ചുറ്റിപ്പറ്റി ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇവർക്കൊന്നും വേറെ സൗകര്യമില്ല. നമ്മൾ ആരെങ്കിലുമൊക്കെ ഇവിടെ എത്തിച്ചു കൊടുക്കണതേ ഉണ്ടാവുള്ളൂ. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഇവർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തു കൊടുക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. കോളനിക്കുള്ള റോഡ് ഇങ്ങനെ സെറ്റപ്പായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ ഒക്കെ. കോളനിക്ക് അപ്പോൾ റോഡ് ഇത് കൂടെ പോവായിരുന്നു. ഇത് കൂടെ തന്നെ അല്ലേ പോവാ? ഇത് കൂടെ തന്നെയാണ് അവരുടെ സ്ഥിതി. ഈ റോഡ് പാലം പോയതിനു ശേഷം ഇപ്പം എല്ലാവരും പാലം പോയതിനു ശേഷമേ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഇതായിരിക്കും അല്ലേ? അപ്പോൾ അവിടുത്തെ കുട്ടികളുടെയൊക്കെ സ്കൂളും വിദ്യാഭ്യാസമൊക്കെ ഇവിടെ തന്നെ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്തുകല്ലാണ് ഇവിടെ അടുത്ത സ്കൂളുള്ളത്. കോളേജിലേക്കാണെങ്കിൽ പിന്നെ അങ്ങോട്ട് നിലമ്പൂര് അങ്ങോട്ടൊക്കെ പോകണം. നമ്മളെ അങ്ങാടിപ്പുറത്താണ്.
അങ്ങാടിപ്പുറത്ത് എന്താ ചെയ്യണേ? ഫുഡ് ടെക്നോളജിക്ക്. മൂപ്പൻ നല്ല ഉഷാറിലാണ് കേട്ടോ. കുന്നൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ തന്നെ കതച്ച് പോവുകയാണ്. അപ്പോൾ എൻ്റെ കണക്കൂട്ടലൊരു 100 വയസ്സിന് മേളിലെങ്കിലും മൂപ്പന് പ്രായം ഉണ്ടാവും. പക്ഷെ നല്ല ഉഷാറാണ്. നല്ല കേൾവിശക്തിയും കാഴ്ചശക്തിയും ഒക്കെയാണ്. അപ്പോൾ മൂപ്പൻ്റെ വീട്ടിലേക്കാണ് നമ്മളെ കൊണ്ടുപോകണം. ഇപ്പോൾ ഞാൻ ഏതായാലും ഇവിടെ വരെ വന്നപ്പോൾ ഇവരുടെ സ്ഥിതി എന്താണെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വന്നത്. നിങ്ങളെല്ലാവരും ഇത് കഴിയുന്ന ആൾക്കാരൊക്കെ ഇവർക്ക് സഹായം എത്തിക്കണം. പരമാവധി ഷെയർ ചെയ്തിട്ടേ എത്തിക്കണം. ഞാൻ ഇവരുടെ ഭാഗങ്ങൾ മാത്രമാണ് കാണിക്കുന്നുള്ളൂ. മൂപ്പൻ നല്ല ഉഷാറിലാണ് കേട്ടോ. കുന്നൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ തന്നെ കതച്ച് പോവുകയാണ്. അപ്പോൾ എൻ്റെ കണക്കൂട്ടലൊരു 100 വയസ്സിന് മേളിലെങ്കിലും മൂപ്പന് പ്രായം ഉണ്ടാവും. പക്ഷെ നല്ല ഉഷാറാണ്. നല്ല കേൾവിശക്തിയും കാഴ്ചശക്തിയും ഒക്കെയാണ്. അപ്പോൾ മൂപ്പൻ്റെ വീട്ടിലേക്കാണ് നമ്മളെ കൊണ്ടുപോകണം. ഇപ്പോൾ ഞാൻ ഏതായാലും ഇവിടെ വരെ വന്നപ്പോൾ ഇവരുടെ സ്ഥിതി എന്താണെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വന്നത്. നിങ്ങളെല്ലാവരും ഇത് കഴിയുന്ന ആൾക്കാരൊക്കെ ഇവർക്ക് സഹായം എത്തിക്കണം. പരമാവധി ഷെയർ ചെയ്തിട്ടേ എത്തിക്കണം. ഞാൻ ഇവരുടെ ഭാഗങ്ങൾ മാത്രമാണ് കാണിക്കുന്നുള്ളൂ. ഇതാണ് മൂപ്പൻ്റെ വീട്. ഇതൊക്കെയാണ് അവസ്ഥ. ഇവരുടെ വീടൊക്കെ സർക്കാർ ഒരു വെച്ച് കൊടുത്താന്ന് പറയുന്നുണ്ട്. വലിയ ബലമൊന്നുമില്ലാത്തൊരു സംഭവമാണ്. ഇതിൻ്റെ ഉള്ളിൽ ചോർച്ചുണ്ടോ? ഇത് വാർപ്പ് വീടാണ് കേട്ടോ. അപ്പോൾ അവർ പറയണത് നോക്കിയോ. ആ ഇതൊക്കെയാണ് ഇവരുടെ ഫാമിലിയാണ് ഇപ്പോൾ ഇതുള്ളത്. ഒരു ചേട്ടൻ അപ്പോൾ ഇതന്നെ വാർപ്പ് വീട് തന്നെ. ഇത് ചോർന്നൊലിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇവർ പറയണത്. ചേട്ടൻ ഇവിടുത്തെ ചേട്ടനാണ്. തേപ്പ് ഒന്നുമില്ല. ഒരു പേരിന് കുറച്ച് കട്ട വെച്ച് കൊടുത്തിട്ട് വാർത്തിട്ടുള്ളൊരു സംഭവമാണിത്. ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇത്. കണ്ടില്ലേ? ഇതൊക്കെയാണ് ഒരു ബാത്റൂം പോലും ഇവർക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. സാധാരണ കാട്ടിലൊക്കെ ജീവിക്കുന്നവർ അപ്പുറത്തൊരു വീട് കാണാം. ആ വീടിൻ്റെയൊക്കെ അവസ്ഥ തന്നെയാണ്. എന്താ പറയുക, പേരിന് കുറച്ച് കട്ടകൾ മാത്രം, പേരിന് സിമെൻറ്റ് തേച്ചിട്ടുള്ളൊരു കട്ട. ഇത് തറയുടെ ഉള്ളിന്ന് വെള്ളം തള്ളിയിട്ടായിട്ടുള്ളതാണിത്. തറയുടെ ഉള്ളിന്ന്. അപ്പൊ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഇവരെ സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സഹായിക്കണം. ഈ വെള്ളം വന്നിട്ട് മാത്രമല്ല, ഈ വെള്ളം വന്നതുകൊണ്ട് ഇവർക്ക് പുറം ലോകമായിട്ട് ബന്ധപ്പെടാനുള്ളൊരു ഇതില്ല, അവസ്ഥയില്ല. അപ്പം നമ്മൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ അവിടെ കൊടുന്ന് കൊടുക്കണ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടാണ് ഇപ്പോൾ അവർ ജീവിക്കുന്നത്. അപ്പോൾ പരമാവധി ഇതൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അധികാരികളും ഇത് ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ഇതൊക്കെ കുട്ടികൾ ഇതാണ്ടോ. ഇതാണിപ്പോൾ മൂപ്പൻ്റെ വീട്. ഇത് സർക്കാരിൻ്റെ ഇതുള്ളതാണ്. ഇത് മുമ്പിലാണ്. നമ്മുടെ സാധാരണ ഇങ്ങനെ എവിടെയെങ്കിലും ഒരു സ്ഥിതി കണ്ടിട്ടുണ്ടോ? ഞാൻ കയറുന്നുണ്ട് കേട്ടോ. അതൊക്കെ മൂപ്പം കാണിച്ചു തരുന്നത് വീണ്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിലൊരു മോൻ ഇതാണ്ടോ കുട്ടി. മൂപ്പൻ്റെ